നമസ്കാരം. മമ്മൂട്ടിയും പാർവതി തിരുവോത്തും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രം പുഴുവിൻ്റെ ചിത്രീകരണം ആരംഭിച്ചു. ചിത്രത്തിൻ്റെ പൂജയാണ് എറണാകുളത്ത് നടന്നത്. നവാഗതയായ റത്തീന ഷർഷാദാണ് സംവിധായിക. വേഫെറർ ഫിലിംസിൻ്റെ ബാനറിൽ ദുൽഖർ സൽമാനും സിൻസിൽ സെല്ലുലോയിഡിൻ്റെ ബാനറിൽ എസ് ജോർജും ചേർന്നാണ് നിർമ്മാണവും വിതരണവും. കോവിഡിൻ്റെ സാഹചര്യത്തിൽ വേണ്ടത്ര മുൻകരുതലുകളോടെ പുനരാരംഭിക്കുന്ന ഷൂട്ട് സിനിമാ മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. കഴിഞ്ഞ വനിതാ ദിനത്തിൽ പുറത്തിറങ്ങിയ പുഴുവിൻ്റെ ടൈറ്റിൽ പോസ്റ്റർ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സിനിമയ്ക്ക് അകത്തും പുറത്തുമുള്ള നിരവധി താരങ്ങളും പ്രമുഖ വ്യക്തിത്വങ്ങളും അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വേഫെറർ ഫിലിംസിൻ്റെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ മമ്മൂട്ടി അഭിനേതാവായും വേഫെറർ ഫിലിംസിൻ്റെ ബാനറിൽ ദുൽഖർ സൽമാൻ നിർമ്മാതാവായും എത്തുന്ന ആദ്യ ചിത്രം കൂടിയാണ് പുഴു. പാർവതി തിരുവോത്തും മമ്മൂട്ടിയും അഭിനയിക്കുന്ന ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ആഷിഖബു, അമൽ നീരദ് തുടങ്ങി ഒരു പിടി മികച്ച സംവിധായകരെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച മമ്മൂട്ടി മൂന്നിലധികം ഭാഷകളിലൊരുങ്ങുന്ന ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ഒരു സംവിധായികയെ കൂടി സമ്മാനിക്കുകയാണ്. ഉയരെ എന്ന ചിത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും രേവതി, ആശ കേളുണ്ണി ഉൾപ്പെടെയുള്ള പ്രശസ്ത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചു മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായ രതീനയുടെ സംവിധായികയായുള്ള അരങ്ങേറ്റം കൂടിയാണ് ഈ ചിത്രം. മമ്മൂട്ടി, പാർവതി എന്നിവരെ കൂടാതെ മികച്ച ഒരു താരനിര തന്നെ ചിത്രത്തിൻ്റെ ഭാഗമായുണ്ട്. ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് പേരൻപ്, കർണൻ, അച്ചമെൻപത്, മതമെയ്യട, പാവക്കഥകൾ എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രഹകനായ തേനി ഈശ്വറാണ്. ഉണ്ട എന്ന സിനിമ സമ്മാനിച്ച ഹർഷദിൻ്റെതാണ് കഥ. തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് ഷറഫും സുഹാസും ഹർഷദും ചേർന്നാണ്. റെനീഷ് അബ്ദുൽ ഖാദർ, രാജേഷ് കൃഷ്ണ, ശ്യാം മോഹൻ എന്നിവരാണ് പുഴുവിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ്. ബാഹുബലി, പ്രേതം 2, മിന്നൽ മുരളി എന്നീ സിനിമകളിലൂടെ പ്രശസ്തനായ മനു ജഗദാണ് പുഴുവിൻ്റെ ആർട്ട് നിർവഹിച്ചിരിക്കുന്നത്.